ഹായ്, ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അറിയോ? നമ്മളെ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്ക് അടുത്ത് പുറമണ്ണു എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പാടിയിലെ കൂട്ടുകാർ ഒരുക്കിയിട്ടുള്ള പാടി എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അതായത് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ അടിപൊളി വരമ്പും പാടും പിന്നെ പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇവർ നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. അതായത് 2.5 മാസം മുമ്പാണ് ഇപ്പോൾ ഈ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ അമ്പലത്തിലത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് 500 പൂവുകളാണ് ഇവർ കൊടുത്തെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പാടി. എന്തായാലും കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മൾ എവിടേക്ക് പോകുന്ന സമയത്തും സൂര്യോദയം കാണുന്നത് നമുക്കൊരു ശീലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അതും കൂടിയിട്ടൊന്ന് കാണിച്ചത് അടിപൊളിയായിരിക്കും. ഓക്കെ, ബൈ.